ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഞാൻ അങ്ങോട്ട് അടിച്ചു. ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചില്ലേ? ഞങ്ങൾക്ക് വിഷു കഴിഞ്ഞിട്ട് കിട്ട പൈസ വെച്ച് ഞങ്ങൾ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. നമുക്കത് ബബിൾ മെഷീൻ ഗൺ. ഫ്രണ്ട്സ്, ഈ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഗണ്ണും പിന്നെ 2 ബബിൾ ലിക്വിഡ് ഒഴിക്കാനുള്ള ഒരു പാത്രമാണ് ഉള്ളത്. ബബിൾ ലിക്വിഡ് ഒന്ന് വലുതും ഒന്ന് ചെറുതും ഉണ്ട്. ഇതാണ് ബബിൾ ഗൺ. ഇതിനെ പിടിക്കാനായിട്ട് ഇവിടെ ഇതുപോലെ സാധനമുണ്ട്. ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഒരു ബട്ടൺ ഉണ്ട്. ഇത് അമർത്തി കഴിഞ്ഞാൽ ബബിൾ ഗൺ വർക്കാവും. ഇതിലെ കൂടി ബബിൾ പോകും. ഇതാണ് നമ്മുടെ ബബിൾ ലിക്വിഡ് ഒഴിക്കാനുള്ള പാത്രം. നമ്മൾ ബബിൾ ഗണ്ണിൻ്റെ അടപ്പ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തുറന്ന ശേഷം ഡബിൾ എ ബാറ്ററീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 2 നമുക്ക് ബബിൾ ഗൺ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബബിൾ ഗൺ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ബബിൾ ലിക്വിഡ് ഒഴിക്കേണ്ട പാത്രം എടുത്തിട്ട് അതിലേക്ക് അല്പം ബബിൾ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ബബിൾ ഗൺ മുക്കിയിട്ട് ബബിൾ ഗണ്ണിൻ്റെ ബാക്കിലുള്ള സ്വിച്ച് ഞെക്കിയാൽ ഇതുപോലെ ബബിൾസ് പുറത്തേക്ക് വരും.
കേട്ടോ. അപ്പോൾ ഒരു തവണ ഞെക്കുമ്പോൾ തന്നെ അതിൽ കുറേ ബബിൾസ് വരുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ഞങ്ങൾ ജന്യ